ഹലോ ഫ്രണ്ട്സ്, നമ്മളന്ന് ബൾബ് കൊണ്ട് കൂണുണ്ടാക്കിയല്ലോ. അതിൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ ഇത്. അതിനുള്ളിലെ സാധനങ്ങളെല്ലാം ഒന്ന് നീക്കം ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുട്ടികൾ കളിക്കുന്ന കിൽക്കത്തിനുള്ളിൽ നിന്ന് ഒരു മണി എടുത്തിട്ടുണ്ടോ, അത് ഇതുവഴി ഒന്ന് ചരട് കയറ്റി ഇതുപോലെ ഒന്ന് കെട്ടിയെടുക്കുകയാണ്. അതിനുശേഷം ആ ചരട് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ബൾബിൻ്റെ ഉള്ളിൽ വഴി കയറ്റിയിട്ട് കുറച്ച് ചരട് പുറത്തേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ മുകൾ ഭാഗം വെച്ച് ഇതുപോലെ ഒന്ന് അടച്ചു കൊടുത്താൽ അവിടെ മണി സെറ്റായിട്ട് നിന്നോളും. എന്നിട്ട് പുറത്തേക്ക് കിടക്കുന്ന ചരട് കൂടി ഒന്ന് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം അതിലേക്ക് മുഴുവനായിട്ടൊന്ന് ബ്ലാക്ക് കളറാണ് അപ്ലൈ ചെയ്തെടുക്കുന്നത്. അത് ഉണങ്ങിയതിന് ശേഷം ഗോൾഡൻ കളറും കൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ പെയിൻ്റ് അടിച്ചത് നന്നായി ഒന്ന് ഉണങ്ങിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിനെ രണ്ടിനെയും ചേർത്തൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഗ്ലൂ തേച്ച് രണ്ടും ചേർത്ത് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ റിബൺ കൊണ്ട് ഒരു ബോ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൂടി അതിലേക്കൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഭംഗിക്കായിട്ട് നടുവിലൊരു മുത്തുകൂടി ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഹാങ്ങിങ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.